എന്താ അമ്മ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കണേ? ഇത് ഞാനാ, അമ്മയുടെ മോൻ വിനു. അമ്മേ, മോനകത്തേക്ക് വാ. എന്തൊക്കെയുണ്ടമ്മേ വിശേഷങ്ങള്? ഞാൻ ഇന്നലെ ബാലുവിനെ കുറിച്ച് ഓർത്തതേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടില്ലേ, അമ്മ എപ്പ എന്നെ കുറിച്ച് ഓർക്കുന്നോ അപ്പൊ ഞാൻ ഇവിടെ എത്തുവന്ന്. വിനുവിന്റെ സ്ഥാനത്ത് എന്നെ അമ്മയ്ക്ക് എന്നും കാണും. മോനിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അമ്മേ, അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. മീരെ, നിനക്കൊരു ഗസ്റ്റ് ഉണ്ട്. അമ്മേ, അമ്മേ, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? വരും അമ്മേ, നമുക്ക് മുറിയിലേക്ക് ഇരിക്കാം. വേണ്ട, മോൾ ഇവിടെ ഇരിക്കാം. അമ്മയെ കണ്ടിട്ട് കുറെ നാളായി. എന്തൊക്കെയുണ്ട് അമ്മേ വിശേഷങ്ങള്? വിശേഷങ്ങളൊക്കെ മോക്കല്ലേ. മോള് ബാലു എന്നൊരു ചെറുപ്പക്കാരനെ അറിയോ? മോളെന്താ ഒന്നും മിണ്ടാത്തത്? ബാലു ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. എന്റെ വിനുവിന്റെ സ്ഥാനത്ത് എനിക്കിപ്പോ ബാലുവാ. വല്ലപ്പോഴും ഒക്കെ അവൻ വീട്ടിൽ വരുന്നത് എനിക്ക് എന്താ ആശ്വാസമാണെന്നോ. ബാലുവിന്റെ കണ്ണുകളിലൂടെയാ ഞാനിപ്പോ എന്റെ മോനെ കാണുന്നത്. എന്റെ മോൻ നിന്നെ വിട്ടു പോയിട്ടില്ല മോളെ. അതല്ലേ ബാലുവിനെ നിനക്കിവിടെ കാണാൻ കഴിഞ്ഞത്. മോളുടെ കാര്യം പറഞ്ഞ് ആ പാവം ഒരുപാട് സങ്കടപ്പെട്ടു. അമ്മേ, അത് എല്ലാം എനിക്കറിയാം മോളെ. ബാലു എന്നോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ടപ്പോ എനിക്ക് നിന്നെ വന്നൊന്ന് കാണണമെന്ന് തോന്നി. എന്റെ മകന്റെ ഭാര്യ ആകേണ്ടവളായിരുന്നു നീ. പക്ഷെ അത് കാണാനുള്ള ഭാഗ്യം ഈ അമ്മയ്ക്കില്ലാതെ പോയി. നിനക്കൊരു ജീവിതം വേണ്ടേ കുട്ടി? എത്ര നാളാ ഇങ്ങനെ വിവാഹം വേണ്ടെന്ന് വെച്ച് കഴിയുക? ബാലുവിന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നിനക്ക് വിവാഹത്തിന് സമ്മതിച്ചൂടെ? ഇല്ലമ്മേ, എനിക്കതിനാവില്ല. എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ അമ്മ എന്നെ നിർബന്ധിക്കരുത്. എനിക്ക് ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല മീരെ. നൊന്ത് പ്രസവിച്ച ഒരേ ഒരു മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ ദുഃഖം മറ്റാർക്കും ഉണ്ടാവില്ല കുട്ടി. ആ തീരാവേദന മാറും മുമ്പേ അവന്റെ അച്ഛനും എനിക്ക് നഷ്ടപ്പെട്ടില്ലേ? എന്നിട്ട് ഞാനതൊക്കെ സഹിക്കുന്നില്ല മോളെ. ഇപ്പൊ നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല കുട്ടി. ഇന്നോ നാളെയോ കൊണ്ട് തീരുന്നതല്ല ജീവിതം. കുറച്ചുനാൾ കഴിയുമ്പോ നിന്റെ ഈ തീരുമാനങ്ങളൊക്കെ തെറ്റായി പോയെന്ന് നിനക്ക് തന്നെ തോന്നും. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോഴുണ്ടാകുന്ന അവസ്ഥ നിനക്കറിയില്ല മോളെ. ഈ അമ്മ ഇപ്പോ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതെന്റെ മോക്കുണ്ടാവരുത്.